സോയിങ് തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് സോയിങ് മെഷീൻ പരിചയപ്പെടണ്ടേ? ഓക്കെ, ഞാൻ ഈ വീഡിയോയിൽ സോയിങ് മെഷീൻ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. സോയിങ് എസെൻഷ്യൽസ് എന്താണെന്നും നമുക്ക് നോക്കാം. So without further ado, let's get into the video. ഞാൻ യൂസ് ചെയ്യുന്നത് ഉഷ ജനോമിയുടെ വണ്ടർ സ്റ്റിച്ച് സോയിങ് മെഷീനാണ്. ആദ്യം പവർ സപ്ലൈയിലേക്ക് മെഷീൻ കണക്ട് ചെയ്യുക. പിന്നീട് സ്വിച്ച് ഓൺ ആക്കുക. ഇതിൽ നൂൽ കോർക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫാബ്രിക്കിൻ്റെ ലെയേഴ്സ്, സോയിങ് മെറ്റീരിയൽസ് ഇതൊക്കെ അനുസരിച്ചാണ് ത്രെഡ് ടെൻഷൻ സെറ്റ് ചെയ്യേണ്ടത്. ഞാൻ ഇവിടെ കാണിക്കുന്ന ഫാബ്രിക്കിൻ്റെ ഐഡിയൽ ത്രെഡ് ടെൻഷൻ നമ്പർ 3 ആണ്. പ്രസ്സർ ഫുട്ട് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് സ്റ്റിച്ച് ലെങ്ത് ഡയൽ. ഞാനിവിടെ ഐഡിയൽ സ്റ്റിച്ച് ലെങ്ത് 3 വെക്കുന്നത്. ഇത് പാറ്റേൺ സെലക്ടർ ഡയൽ. സൂചി ഉയർത്തതിന് ശേഷം മാത്രം പാറ്റേൺ സെലക്ട് ചെയ്യുക. ഇത് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയുള്ള പാറ്റേൺ ആണ്. ഇനി സിഗ്സാഗ് പാറ്റേൺ സെലക്ട് ചെയ്ത് ഈ സിഗ്സാഗ് ഫുട്ടിൽ ഞങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. സോയിങ് ചെയ്യാനായി ആവശ്യമുള്ള ഉപകരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ കാണുന്ന പ്രസ്സർ ഫുട്ടുകളെ ഇനി വരും വീഡിയോകളിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും.
താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഫോളോ മീ ഓൺ ഇൻസ്റ്റാഗ്രാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Stay tuned, stay safe until I see you in my next episode. Thank you and goodbye.